പൂർണ്ണചന്ദ്രനിലെ കറുത്ത ബിന്ദുവും കോർപ്പസ് ക്രിസ്റ്റിയും. പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ അഥവാ കോർപ്പസ് ക്രിസ്റ്റി വാസ്തവത്തിൽ സ്നേഹത്തിൻ്റെ ഒരു ആഘോഷമാണ്. മനുഷ്യരോടുള്ള സ്നേഹത്തെ പ്രതി അപ്പമായി തീരുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തെ പ്രത്യേകമായി ഓർക്കാനുള്ള തിരുനാൾ. ലീജിലെ വിശുദ്ധ ജൂലിയാനയ്ക്ക് ലഭിച്ച ദർശനത്തിൽ ഇങ്ങനെയൊരു തിരുനാളിനെക്കുറിച്ച് ആദ്യമായി വെളിപാട് ലഭിച്ചു. 5 വയസ്സിൽ അനാഥരായി തീർന്ന ജൂലിയാനയും സഹോദരിയും പരിശുദ്ധ കുർബാനയെ പ്രത്യേകമായി ആരാധിക്കുന്ന സന്യാസിനികളുടെ സംരക്ഷണത്തിലാണ് തുടർന്ന് വളർന്നത്. 13 വയസ്സിൽ അവളും സന്യാസിനിയായി. 1208 16 വയസ്സിൽ തനിക്കുണ്ടായ ക്രിസ്തുവിൻ്റെ ദർശനത്തിൽ പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ആചരിക്കണമെന്ന് അവിടുന്ന് ആവശ്യപ്പെട്ടതായി വിശുദ്ധ പറഞ്ഞു. 20 വർഷങ്ങളോളം വിശുദ്ധയ്ക്ക് ഇപ്രകാരം ദർശനം ലഭിച്ചിട്ടുണ്ട്. ശോഭിക്കുന്ന പൂർണ്ണചന്ദ്രനിൽ ഒരു കറുത്ത ബിന്ദു, ഇതായിരുന്നു വിശുദ്ധ ജൂലിയാനയ്ക്ക് ലഭിച്ചിരുന്ന ദർശനം. സഭയുടെ ശോഭയിൽ ഈ തിരുനാളിൻ്റെ അഭാവം സൂചിപ്പിക്കുന്നതായിരുന്നു പൂർണ്ണചന്ദ്രനിൽ കാണപ്പെട്ട കറുത്ത ബിന്ദു. വിശുദ്ധയുടെ കുംഭസാരക്കാരനിലൂടെ ഈ വിവരമറിഞ്ഞതിൻ്റെ ഫലമായി 1246 ബെൽജിയത്തിലെ ലീജ് രൂപതയിൽ അന്നത്തെ മെത്രാൻ പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ആചരണം തുടങ്ങി. ആ രൂപതയിൽ ആർച്ച് ഡീക്കനായി സേവനം ചെയ്തിട്ടുള്ള ഉർബൻ 4 പാപ്പയിലൂടെ ഈ തിരുനാൾ സഭയിൽ ആഗമനം വ്യാപിക്കുകയും ചെയ്തു. പരിശുദ്ധ ദിവ്യകാരുണ്യം യേശുവിൻ്റെ യഥാർത്ഥ ശരീരവും രക്തവുമാണെന്ന് സവിശേഷമായി ഓർമ്മിക്കാനുള്ള ദിവസമാണ് ഇത്. വിശുദ്ധ തോമസ് അക്വീനാസ് ഇങ്ങനെയൊരു തിരുനാൾ ആചരിക്കുന്നതിനെപ്പറ്റി ഉർബൻ 4 പാപ്പയോട് ശുപാർശ ചെയ്തു. 1263 ബോൾസേന ദിവ്യകാരുണ്യ അത്ഭുതവും ഇതിന് ആക്കം കൂട്ടി. ഭക്തനായ വൈദികനെങ്കിലും പരിശുദ്ധ കുർബാനയിലെ യേശുവിൻ്റെ സാന്നിധ്യത്തിൽ വിശ്വസിക്കാൻ വിഷമിച്ചിരുന്ന ജർമ്മൻ വൈദികൻ പീറ്റർ ഓഫ് പ്രേക് റോമിലേക്കുള്ള യാത്രക്കിടെ ഇറ്റലിയിൽ ബോൾസേനയിലെ വിശുദ്ധ ക്രിസ്റ്റീനയുടെ അൾത്താരയിൽ ബലിയർപ്പിക്കുകയായിരുന്നു. കൂദാശ വചനങ്ങൾ ഉച്ചരിച്ചപ്പോൾ ദിവ്യകാരുണ്യത്തിൽ നിന്ന് രക്തമൊഴുകാൻ തുടങ്ങി. അത് അദ്ദേഹത്തിൻ്റെ കൈകളിലൂടെ ഒഴുകി താഴേക്ക് വീണു. ആദ്യം ഇത് മറച്ചു പിടിക്കാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് ഇക്കാര്യം ജനങ്ങളെ അറിയിച്ചു. അദ്ദേഹം തന്നെ അടുത്ത പട്ടണമായ ഒർവിയറ്റോയിൽ ഉർബൻ 4 പാപ്പയുടെ അടുത്തേക്ക് കൊണ്ടുപോകാൻ ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെ തന്നെ സമീപിച്ച ഈ വൈദികനിൽ നിന്ന് ഈ ദിവ്യകാരുണ്യ അത്ഭുതത്തെക്കുറിച്ച് പാപ്പ അറിയുവാൻ ഇടയായി. പിന്നീട് ആ തിരുവോസ്തി ഒർവിയറ്റോ കത്തീഡ്രലിൽ സൂക്ഷിച്ചു. ഇന്നും അത് അവിടെ കാണാം. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ കഴിഞ്ഞു വരുന്ന വ്യാഴാഴ്ചയാണ് പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ. ഈ തിരുനാളിൻ്റെ ഭാഗമായി ദിവ്യബലി അർപ്പിച്ചതിനു ശേഷം ആഘോഷമായ ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടത്തുകയാണ് സാധാരണ ചെയ്യുന്നത്. തുടർന്ന് ദിവ്യകാരുണ്യ ആശീർവാദവും ഉണ്ടായിരിക്കും. പരിശുദ്ധ കുർബാനയിൽ ജീവിക്കുന്ന ദൈവത്തെ കണ്ടുമുട്ടിയവർക്ക് ഓരോ പരിശുദ്ധ കുർബാനയും തിരുനാളാണ്. നിലയ്ക്കാത്ത സ്നേഹത്തിൻ്റെ ജീവനുള്ള ആഘോഷം.